സുപ്രഭാതം. ദിനചര്യ. അഹം പ്രഭാതേ പഞ്ചവാദനേ ഉത്തിഷ്ഠാമി. മാതാപിതരൗ പ്രണമാമി. പ്രാതസ്മരണം കരോമി. അനന്തരം ദന്തധാവന സ്നാനാദികാര്യാണി കരോമി. അഷ്ടവാദനേ പ്രഭാതഭക്ഷണം കരോമി. അഹം അധ്യാപിക അസ്മി. അതഃ ഭോജനാനന്തരം വിദ്യാലയം ഗച്ഛാമി. നവവാദനെ ഉദ്യോഗസംബന്ധീനി കാര്യാണി ആരഭത്തെ. ഏകവാദനെ കാര്യാലയെ മധ്യാഹ്നഭോജനസമയഃ. അനന്തരം ചതുർവാദനെ കാര്യാലയാത് നിർഗതാമി. സാർദ്ധ षड्वादने സന്ധ്യാവന്ദനം കരോമി. ഏകഖണ്ഡം പാഠാൻ പഠാമി. രാത്രിഭക്ഷണാനന്തരം സാർദ്ധ നവവാദനെ ഈശ്വരപ്രാർത്ഥനാം കൃത്വാ ശയനം ച കരോമി. ശുഭരാത്രി. നമസ്തേ. സർവേ സുഖിനഃ ഖലു? അഹം സുഖിനഃ അസ്മി. സർവേ സുഖിനഃ ഇതി അഹം ചിന്തയാമി. അദ്യ വയം നൂതനപാഠസ്യ ആരംഭം കുർമഃ. പ്രഥമം യൂയം മമ വീഡിയോ പശ്യन्ति वा? തത്ര മമ ദിനചരി അത്ര ദത്തമസ്തി. വീഡിയോയിൽ ഞാൻ എൻ്റെ ദിനചര്യയാണ് കൊടുത്തിട്ടുള്ളത്. രാവിലെ എണീറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെ എന്തൊക്കെ ചെയ്യുന്നോ അതാണ് ദിനചരി. അഹം മമ ദിനചര്യം പ്രദർശയാമി. ഏതാദൃശം പാഠഭാഗേ ശ്രീരാമചന്ദ്രസ്യ രാമായണസ്യ കഥാം സ്മരന്തു. ശ്രീരാമചന്ദ്രഃ ഇതി സ്മരന്തു. ശ്രീരാമചന്ദ്രസ്യ ദിനചര്യാം അധികൃത്യ ഏകം പാഠം അത്ര ഭവതി. പാഠസ്യ പ്രാരംഭേ അഹം മമ ദിനചര്യം പ്രദർശയാമി. ഏതാദൃശം സർവേഷാം ദിനചര്യം പ്രദർശയന്തു. സാധിതം വാ? നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ദിനചര്യ പ്രദർശിപ്പിക്കാൻ കഴിയുമോയെന്ന് ശ്രമിക്കണം. പരിശ്രമം കരോതു. ശ്രീരാമചന്ദ്രഃ പ്രഭാതേ ഉത്തിഷ്ഠാമി. മാതാപിതരൗ പ്രണമാമി. സ്നാനാദികർമാണി കരോതി. അനന്തരം രാജസഭാം അധികൃത്യ ഗുരുസംബന്ധിനഃ ചർച്ചാം കുർവന്തി. പുരാണകഥാം ശൃണ്വന്തി. അനന്തരം പ്രാർത്ഥനാനന്തരം നിദ്രാം അപി കരോമി. സർവേഷാം മിളിത്വാ ഭോജനമപി കരോമി. ഇത്യാദി ശ്രീരാമചന്ദ്രസ്യ ദിനചര്യം അധികൃത്യ ഏകം പാഠം ലളിതം പാഠം അത്ര ഭവതി. അഹം പാഠം വാദയാമി. അനന്തരം കിം കിം വദാമി ഇതി മലയാളേ അഹം വദാമി. നമുക്ക് പാഠഭാഗങ്ങൾ വായിക്കാം. അതിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് ചേച്ചി മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യാം. ദിനചര്യ ശ്രദ്ധ കുർവന്തു. സർവേഷാം സ്വസ്വ ദിനചര്യാം ലേഖന പരിചയം കരോതു. ഏതത് പാഠസ്യ പ്രവർത്തനരൂപേണ പ്രൊജക്റ്റ് രൂപേണ പഠന പ്രവർത്തനരൂപേണ സർവേഷാം ദിനചര്യം ലേഖിതും ശക്നുമഃ. എല്ലാവർക്കും ഈ പാഠഭാഗത്തിൻ്റെ ഒരു പ്രവർത്തനം എന്നോണം ദിനചര്യ എഴുതാനുള്ളൊരു പ്രാക്ടീസ് ഉണ്ടാവണം. അതിനുകൂടെ വേണ്ടിയിട്ടാണ് ഈ പാഠഭാഗം തന്നിട്ടുള്ളത്. പാഠഭാഗം ഉദ്ഘാടനം കരോതു. പുസ്തകം സ്വീകൃത്യ പാഠഭാഗം ഉദ്ഘാടനം കരോതു. തത്ര അഹം വാദനം കരോമി. ശ്രദ്ധയാ ശൃണ്വന്തു. ധന്യവാദः. പശ്യതു. മാതൃ പിതൃ ഭക്തി ഇതി ദ്വിതീയ ഏകകം. അത്ര ശ്രീരാമചന്ദ്രസ്യ ദിനചര്യ അത്ര വർണ്ണയാമി.
പാഠഭാഗം ശ്രദ്ധാം കരോതു. മാതൃ പിതൃ ഭക്തി. മാതാ ക അമ്മ, പിതാ അച്ഛൻ, ഭക്തി ഭക്തി ആരാധന സ്നേഹം, അങ്ങനെ എല്ലാം ആദരവ്, എല്ലാം ഭക്തിയാണ്. ഈശ്വരനോട് നമുക്ക് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് സ്നേഹമുണ്ട്, ഈശ്വരനെ ബഹുമാനമുണ്ട്, ഈശ്വരനോട് ആദരവുണ്ട്, ഈശ്വരനെ ഇഷ്ടമാണ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്നതാണ് ഭക്തി. അപ്പോൾ മാതൃപിതൃഭക്തി, അമ്മയെയും അച്ഛനെയും ഉള്ള ഭക്തിയെക്കുറിച്ചാണ് ഇവിടെ ദിനചര്യയിലൂടെ പറയുന്നത്. ശ്രീരാമചന്ദ്ര സർവദാ പ്രഭാതേ ഉത്തിഷ്ഠതി. ശ്രീരാമചന്ദ്രൻ എല്ലായ്പ്പോഴും രാവിലെ എണീക്കും. അനന്തരം ശൗചാദീനി കാര്യാണി കരോതി, അതായത് ശേഷം. ശൗചാദീനി, ശൗചം എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുക എന്നർത്ഥം. അപ്പോൾ ശൗചാദീനി വൃത്തിയാക്കുന്ന കാര്യങ്ങൾ, അതായത് പല്ല് തേപ്പ്, കുളി, അങ്ങനെ രാവിലെ എണീറ്റ് നമുക്കുള്ള പ്രാഥമിക കർമ്മങ്ങൾ അതൊക്കെ ചെയ്യുന്നു. സ്നാനാനന്തരം, കുളിക്ക് ശേഷം, സന്ധ്യാവന്ദനം കരോതി. സന്ധ്യാവന്ദനം എന്ന് വെച്ചാൽ അപ്പോൾ സന്ധ്യാസമയം എന്നല്ല അർത്ഥം. അപ്പോൾ പ്രഭാത സന്ധ്യയാണ്. സന്ധ്യകൾ 3 സമയത്തുണ്ട്. പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ. അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും പ്രാർത്ഥിക്കുന്നതിന് നമ്മൾ സന്ധ്യാവന്ദനം തന്നെ പറയുക. പക്ഷെ 3 തരത്തിലാണെന്ന് മാത്രം. അപ്പോൾ ആദ്യം രാവിലെ എണീറ്റിട്ട് ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നത് പ്രഭാതവന്ദനാണ്, പ്രഭാത സന്ധ്യാവന്ദനം. ഗായത്രി മന്ത്രാധികം ജപതി. ഏത് മന്ത്രമാണ് ജപിക്കുക എന്നറിയോ? നമ്മളെന്നും പ്രാർത്ഥനയിൽ ചൊല്ലാറുണ്ട് അല്ലേ, ഗായത്രി മന്ത്രം. ആ ഗായത്രി മന്ത്രം ജപിക്കുന്നു. പശ്ചാത്, ശേഷം, ആ ഗായത്രി മന്ത്രം ജപിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു? പിതുഹു മാതൃണാം ച ചരണാനി നമതി. പിതാവിൻ്റെയും മാതാവിൻ്റെയും ചരണങ്ങളെ, ചരണം എന്ന് പറഞ്ഞാൽ കാലുകളെ നമിക്കുന്നു, അതായത് കാൽക്കൽ പോയിട്ട് നമസ്കരിക്കുന്നു. അനുജൈഹി സഹ, അനുജനോടൊത്ത്. ശേഷം എന്താ ചെയ്യുക? അനുജൈഹി സഹ, അനുജനോടൊത്ത് എന്ത് ചെയ്യുന്നു? താതസ്യ സാഹായം കരോതി. അനുജൈഹി എന്ന് പറഞ്ഞാൽ ഇവിടെ അനുജന്മാരാണ് കേട്ടോ, ബഹുവചനത്തിലാണ്. ശ്രീരാമചന്ദ്രന് 3 അനുജന്മാരുണ്ട് അല്ലേ, വേറെ അത് മാറിപ്പോയതാണ്, ബഹുവചനാണ്. അനുജൈഹി സഹ, അനുജന്മാരോട് കൂടി, അവരോടൊത്ത്. താതഹ, താതഹ പിതാ എന്നാണ്. താത എന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെയാണ് അർത്ഥം. താതസ്യ സഹായം കരോതി, സഹായിക്കുന്നു, അച്ഛനെ സഹായിക്കുന്നു. ഒന്നുകൂടെ നോക്കൂ. ശ്രീരാമചന്ദ്ര സർവദാ പ്രഭാതേ ഉത്തിഷ്ഠതി. ശ്രീരാമചന്ദ്രൻ എല്ലായ്പ്പോഴും രാവിലെ എഴുന്നേൽക്കുന്നു. അനന്തരം ശൗചാദീനി കാര്യാണി കരോതി. അതിനുശേഷം വൃത്തിയാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നു, അതായത് പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നു എന്നർത്ഥം. സ്നാനാനന്തരം സന്ധ്യാവന്ദനം കരോതി. അങ്ങനെ സ്നാനം കുളിയാണ്. കുളി കഴിഞ്ഞതിന് ശേഷം പ്രഭാത സന്ധ്യാവന്ദനം ചെയ്യുന്നു. ഗായത്രി മന്ത്രാധികം ജപതി. ഗായത്രി തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കുന്നു. പശ്ചാത്, ശേഷം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം. പിതുഹോ മാതൃണാം ച ചരണാനി നമതി. പിതാവിൻ്റെയും മാതാവിൻ്റെയും കാൽപാദങ്ങളെ നമസ്കരിക്കുന്നു. അനന്തരം, ശേഷം, അതിനുശേഷം. പാഠാൻ പഠതി, പാഠങ്ങൾ പഠിക്കുന്നു. ആയുധ അഭ്യാസം ച കരോതി. ആയുധ അഭ്യാസങ്ങൾ ചെയ്യുന്നു. അനുജൈഹി സഹ താതസ്യ സഹായം കരോതി. അനുജന്മാരോടൊത്ത് പിതാവിനെ സഹായിക്കുന്നു. എന്താണ് ഇവിടെ പാഠാൻ പഠതി? ആ 2 വാചകം ചേച്ചി നേരത്തെ കാണാതെ പോയതാണ്. അനന്തരം പാഠാൻ പഠതി. ശ്രീരാമചന്ദ്രനും പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഓരോ വന്ദനങ്ങളും അതുപോലെ ഓരോരോ കാര്യങ്ങളും ഗുരുക്കന്മാർ പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പഠിക്കുന്നു. അതായത് രാജകാര്യങ്ങളായിരിക്കാം, ഒന്നുമില്ലെങ്കിൽ ആയുധാഭ്യാസത്തിൻ്റെ കാര്യങ്ങളായിരിക്കാം, പിന്നെ വന്ദനങ്ങളെക്കുറിച്ചായിരിക്കാം, ഇങ്ങനെയെല്ലാം. അങ്ങനെ അതിനുശേഷം ആയുധ അഭ്യാസം ചെയ്യുന്നു. അതായത് അമ്പും വില്ലും എടുത്തുകൊണ്ടല്ലേ ശ്രീരാമചന്ദ്രനെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആയത് എങ്ങനെയാണ്? ചെറിയ കാലത്ത് തന്നെ, ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ ഗുരുനാഥന്മാരിൽ നിന്ന് ശിക്ഷണം ലഭിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ
ആ ഗുരുനാഥന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആയുധാഭ്യാസങ്ങളൊക്കെ ചെയ്യുന്നു. അതും അതോടനുബന്ധിച്ചുള്ള പാഠങ്ങളുമായിരിക്കാം ശ്രീരാമചന്ദ്രൻ പഠിക്കുന്നത്. അതിനുശേഷം അച്ഛനെ സഹായിക്കുന്നു. പിന്നീട് അടുത്ത പേജിൽ എന്താ പറയുന്നത് നോക്കൂ. ബന്ധുജനൈഹി ഗുരുഭൂതൈഹി ച സഹ. ബന്ധുജനങ്ങളോടും തൻ്റെ കുടുംബക്കാരായിട്ടുള്ള ആളുകളോടും ഗുരുഭൂതന്മാരോടും തങ്ങളുടെ ഗുരുക്കന്മാരോടും, അതായത് കൊട്ടാരത്തിലെ ഒരുപാട് ബന്ധുക്കളുണ്ട്, അതുപോലെ തന്നെ ഗുരുജനങ്ങളുണ്ട്. രാജ്യകാര്യങ്ങളിൽ അച്ഛൻ്റെ കൂടെയുള്ള ഒരുപാട് ഗുരുജനങ്ങളുണ്ട്. അവരുടെയും ഒക്കെ സഹ കൂടെ, അവരോടൊക്കെ ഒരുമിച്ച് ഭോജനം ഖാദതി, ഭക്ഷണം കഴിക്കുന്നു. എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. കുടുംബക്കാരും ഗുരുക്കന്മാരും അങ്ങനെ കൊട്ടാരത്തിലെ എല്ലാ ആളുകളും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുക എന്നർത്ഥം. നിത്യം പുരാണാദീൻ സദ്ഗ്രന്ഥാൻ ശൃണോതി. നിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ദിവസവും പുരാണങ്ങളായിട്ടുള്ള സദ്ഗ്രന്ഥങ്ങൾ, നല്ല ഗ്രന്ഥങ്ങൾ കേൾക്കാറുണ്ട്. അത് പാരായണം ചെയ്യുന്നതും അതിലെ കഥകൾ പറയുന്നതും അതിലെ തത്വങ്ങൾ പറയുന്നതും എല്ലാം ഞങ്ങൾ കേൾക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഗുരുക്കന്മാരും ബന്ധുജനങ്ങളും എല്ലാവരും തന്നെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പം നിത്യവും പുരാണം തുടങ്ങിയിട്ടുള്ള നല്ല ഗ്രന്ഥങ്ങളെ കേൾക്കാറുണ്ട്. പിന്നീടോ ഗുരുജനാനാം ആദരം കരോതി. ഗുരുജനങ്ങളെ ആദരിക്കാറുണ്ട്. ഗുരുവായിട്ടുള്ള എല്ലാ ആളുകളും, നമുക്ക് എല്ലാവരും ഗുരുക്കന്മാരാണ്. എല്ലാ മനുഷ്യരും ഗുരുക്കന്മാരും വിദ്യാർത്ഥികളുമാണ് ഒരേ സമയം എന്നാണ് പറയുക. അപ്പോൾ അതായത് നമുക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ചിലത് പഠിക്കാനുണ്ട്. ആരും എല്ലാ അറിവുകളും ഉള്ളവരായിട്ട് ആരും തന്നെ ഇല്ല. എല്ലാവർക്കും ചിലപ്പോൾ നിങ്ങളെ പോലെയുള്ള കുട്ടികൾക്ക് അറിയുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ചേച്ചിമാർക്കും വലിയ നിങ്ങളുടെ അമ്മമാർക്കോ കുടുംബക്കാർക്കോ അയൽവാസികൾക്കോ ഒന്നും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്കത് അറിയുമായിരിക്കും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഗുരുവാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാനും അറിയാനും കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഞങ്ങളെ ഗുരുവായിട്ട് കാണുന്നു. അപ്പോൾ പരസ്പരം എല്ലാവരും ഗുരുക്കന്മാരുമാണ്, അതേസമയം വിദ്യാർത്ഥികളുമാണ് എന്നാണ്. അപ്പോൾ എല്ലാ ഗുരുജനങ്ങളെയും ആദരിക്കുന്നു. സർവേഷാം ചിത്താനി രമയതി. പിന്നെ ഈ കാര്യം കൂടിയും ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നുണ്ട്. എന്താണ്? സർവേഷാം ചിത്താനി, എല്ലാവരുടെയും ചിത്തത്തെ, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സാണ്, മനസ്സിനെ രമിപ്പിക്കുന്നു എന്നാണ് പറയണത്, സന്തോഷിപ്പിക്കുന്നു എന്നർത്ഥം. എല്ലാവരുടെയും മനസ്സിനെ ശ്രീരാമചന്ദ്രൻ സന്തോഷിപ്പിക്കാറുണ്ട്. ഇങ്ങനെ ഗുരുപൂജ ചെയ്തിട്ടും എല്ലാവരുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ടും അവർ പറയുന്ന കഥകൾ കേട്ടിട്ടും അവരെ ആദരിച്ചിട്ടുമൊക്കെ ശ്രീരാമചന്ദ്രൻ എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കാറുണ്ട്. സദാ ധർമ്മം പരിപാലയതി. ഒരു കാര്യം കൂടിയും ശ്രീരാമചന്ദ്രൻ ചെയ്യാറുണ്ട്. എപ്പോഴും ധർമ്മത്തെ പരിപാലിക്കുന്നു. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കടമ എന്നും ജോലി എന്നും ഒക്കെ അർത്ഥമുണ്ട്. പക്ഷെ അതിന് പുറമേ മറ്റൊരർത്ഥം എന്നുള്ളത് സത്യമാണ്. സത്യത്തെ പരിപാലിക്കാറുണ്ട്. എപ്പോഴും സത്യം മാത്രമേ പറയാറുള്ളൂ, ചെയ്യാറുള്ളൂ. ഇതൊക്കെ ശ്രീരാമചന്ദ്രൻ്റെ ഗുണങ്ങളാണ് എന്ന് പറയാണ്. ഒന്നും കൂടി നോക്കിക്കോളൂ. ബന്ധുജനൈഹി ഗുരുഭൂതൈഹി ച സഹ ഭോജനം ഖാദതി. ബന്ധുജനങ്ങളോടും ഗുരുജനങ്ങളോടും ഒപ്പം ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ നിത്യം പുരാണാദീൻ സദ്ഗ്രന്ഥാൻ ശൃണോതി. പുരാണങ്ങൾ തുടങ്ങിയിട്ടുള്ള സദ്ഗ്രന്ഥങ്ങളെ കേൾക്കുന്നു. ഗുരുജനാനം ആദരം കരോതി. ഗുരുജനങ്ങളെ ആദരിക്കുന്നു. സർവേഷാം ചിത്താനി രമയതി. എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കുന്നു. സദാ ധർമ്മം പരിപാലയതി. അങ്ങനെ എല്ലായ്പ്പോഴും ധർമ്മത്തെ പരിപാലിക്കുന്നു. ഇത്രയുമാണ് ശ്രീരാമചന്ദ്രൻ്റെ ദിനചര്യയായിട്ട് കൊടുക്കുന്നത്. ഇതിൽ ദിനചര്യയും പഠിക്കാൻ നമുക്ക് ശ്രീരാമചന്ദ്രൻ്റെ മാതൃപിതൃഭക്തി എന്ന് പറഞ്ഞാൽ അമ്മയോടും അച്ഛനോടുമുള്ള ഭക്തിയാണ്. പക്ഷേ ഇവിടെ എല്ലാവരോടുമുള്ള ഭക്തിയെയും ആദരവിനെയും സ്നേഹത്തെയും വാത്സല്യത്തെയും ഒക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? ഗുരുജനങ്ങളെ ആദരിക്കുന്നു, അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു, അവർ പറയുന്ന കഥകൾ കേൾക്കുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമുള്ളത് സത്യത്തെ എപ്പോഴും പരിപാലിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ ഗുണങ്ങൾ പറയുന്ന ഒരു
പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്കിതിലെ നൂതന പദങ്ങളെക്കുറിച്ചും അതിലെ മറ്റ് പ്രവർത്തനങ്ങൾക്കും ഒക്കെ കടക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും പാഠഭാഗത്തിൻ്റെ ഈ വീഡിയോ ഒരു 2-3 തവണ കേൾക്കുക, എങ്കിലേ നിങ്ങൾക്കത് എന്താണ് അതിലെ പുതിയ പുതിയ വാക്കുകൾ ഏതെല്ലാമാണ് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിന ആശംസ. നമസ്തേ.